കരയുന്നേ? ചേച്ചിക്ക് ടെൻഷനുണ്ടോ? സാരമില്ല, ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ ചിരി സ്വപ്നം കണ്ട് കിടന്നോളൂ കേട്ടോ. അപ്പൊ ഒരാശ്വാസം കിട്ടും. ഇല്ല മോളെ, മോഹങ്ങളും സ്വപ്നങ്ങളും നഷ്ടപ്പെട്ടൊരമ്മയാ ഞാൻ. എനിക്ക് ജനിക്കുന്നതൊരു പെൺകുട്ടിയാകാതിരിക്കാൻ മോളൊന്ന് പ്രാർത്ഥിക്കണം. അതും എന്റെ മീനാക്ഷിയെ പോലെ. എനിക്ക് വേണ്ട, അച്ഛൻ വാരി തന്നാ മതി. ഇതും കൂടി കഴിക്കുമോളൂ. എനിക്ക് വേണ്ട, അച്ഛൻ വാരി തരട്ടെ. നിങ്ങൾ അച്ഛനായി മോളായി. ആഹാ, ഇവളിവിടെ കിടന്നുറങ്ങിയോ? ഇനി നമുക്കൊരു കുട്ടി വേണ്ട. നമ്മുടെ സ്നേഹം മുഴുവനും മീനുവിന് കൊടുത്ത് വളർത്താം. ഓ, ഒരച്ഛനും മോളും. വാ. ഹലോ, എപ്പോ? അതെ, വിളിക്കാം. എന്താടോ, എന്തുപറ്റി? ഏട്ടാ, അപ്പൂട്ടനെ വിളിച്ചത്. എന്റെ ചെറിയമ്മയുടെ മോള് മരിച്ചുപോയി. നമുക്ക് അവിടെ വരുന്ന് പോകാം. നീ വേഗം റെഡിയാകും. മോളെ നമുക്ക് അപ്പുറത്തെ വീട്ടിൽ കൊണ്ടാകാം. ശശി, ശശി. നാരായണോ? ചേച്ചിയില്ലേ? ഇല്ല സുധ, മാർക്കറ്റിൽ പോയിരിക്കോ? എന്റെ ചെറിയമ്മയുടെ മോള് മരിച്ചുപോയി. ഞങ്ങൾ അങ്ങോട്ട് പോവാ. മീനു ഇവിടെ നിക്കട്ടെ. ഓ, ആയിക്കോട്ടെ. നമുക്ക് പോയി കളിക്കാം. ശശി, മോളെ നോക്കിക്കോണേ. പിന്നെന്താ, നിങ്ങൾ പോയിട്ടോ. നമുക്ക് വേറെ കളി കളിക്കാം. നമ്മുടെ പാവ എടുത്തോണ്ട് വാ. എങ്ങോട്ടാ? ചുമ്മാ. മീൻ വരുന്നു. എന്റെ പൊന്നെ ദാവണി പൊളിച്ചിരിക്കുന്നോട്ടാ. നീ അവിടെ നിക്കടേ, നിക്കടി. ഈ പൂ വാങ്ങിക്കടി. എന്താടി നിനക്കിത് വാങ്ങിയത്?
നീ ഈ പൂ വാങ്ങിച്ചിട്ട് പോയാ മതി. പണ്ടേ എന്റെ മനസ്സിൽ കയറിയ മോഹമാണ്. ഞാൻ നിന്നെ കൊണ്ടേ പോവും. ഇങ്ങോട്ടാടി. നീ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് പോയാ മതി. എടാ, ദൈവം നമുക്ക് ആരോഗ്യം തന്നിരിക്കുന്നത് ഇവരെ പോലുള്ള ഉപദ്രവിക്കാനല്ല, അതെ, മറിച്ച് ഇവരെ സംരക്ഷിക്കാനാ. നീ വന്നേ, വാളിയാ വാടചകര പറയട്ടെ, ബാ വാടാ. മോള് തുണിയലക്കാൻ പോവായിരിക്കും. ഷർട്ടം ഊരിക്കൊണ്ട് അവള് കഴുകിക്കൊണ്ട് വരും. എന്തു തല്ലുവല്ലേടി. എന്നിട്ട് പോടാം. നീ വീട്ടിൽ പോക്കോ, അല്ലെങ്കിൽ വാ. തുളസി കതിരണിയണ നേരമായില്ലേ, നീ എന്നരികിൽ വരില്ലേ. കണ്ണാരം പൊത്തണ തുമ്പി പെണ്ണെ, കസ്തൂരിമാൻ വീഴ്ചയിലുള്ള പൊന്നെ, കൂട്ടുകൂടില്ലേ നീ എൻ കൂടെയാടില്ലേ. തെറ്റിപ്പൂവേ തേന്മലർ കാറ്റേ, തേനിറങ്ങണ താഴ്വരക്കാറ്റേ, തുളസി കതിരണിയണ നേരമായില്ലേ, നീ എന്നരികിൽ വരില്ലേ. കണ്ണാരം പൊത്തണ തുമ്പി പെണ്ണെ, കസ്തൂരിമാൻ വീഴ്ചയിലുള്ള പൊന്നെ, കൂട്ടുകൂടില്ലേ നീ എൻ കൂടെയാടില്ലേ. പല നാളായി കാത്തിരുന്നു ഹൃദയത്തിൻ താഴ്വരയിൽ ഒരു പാവം പെൺമലരായി, ഞാനൊരു പാവം പെൺമലരായി. തെയ്യത്തിൻ താളവും കഥകളി മേളവും, കൂട്ടിനായി കൂട്ടരും കുട്ടനാടി നീണവും. മനസ്സിൻ മോഹവും പ്രണയത്തിൻ മധുരവും, വിരഹത്തിൻ നോവുമായി കാത്തിരുന്ന പെൺമലരെ. മനസ്സിൻ മോഹവും പ്രണയത്തിൻ മധുരവും, വിരഹത്തിൻ നോവുമായി കാത്തിരുന്ന പെൺമലരെ. പൂവേ തേന്മലർ കാറ്റേ, തേനിറങ്ങണ താഴ്വരക്കാറ്റേ, എന്നെന്നും കൂട്ടുകൂടാൻ നീ വരുകില്ലേ, എന്റെ തേന്മലർ കാറ്റേ. അല്ലേലും മീനാക്ഷി നല്ല പെണ്ണാടാ, അവളാ നിനക്ക് എന്നെ ഉദ്ദേശിക്കണേ. അത് ശരിയാടാ, നമ്മളെല്ലാം നോക്കിട്ടും ഈ മയല്ലേ അവളെ കിട്ടാനുള്ള യോഗം. മീനാക്ഷി, ഞാൻ തന്നെ ഉപദ്രവിക്കാൻ വന്നതല്ല. പിന്നെന്താ? നിന്നെ സ്നേഹിക്കുന്നെന്ന് നീ വിശ്വസിക്കുന്ന ഹരി, അവൻ നിന്നെ ചതിക്കുക. ഇനിയെങ്കിലും നീ ഇത് മനസ്സിലാക്കണം. നിന്നെ കാണുന്നത് പോലും അറപ്പും വെറുപ്പുമാണ് എനിക്ക്.
ഹരിയേട്ടനെ കുറിച്ച് മോശമായി പറഞ്ഞ ഞാനതങ്ങ് വിശ്വസിക്കുമെന്ന് വിചാരിച്ചോ? അതോ സ്നേഹിക്കുമെന്നോ? നിന്നെ പോലെ ഒരുത്തന്റെ നിഴല് പോലും കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതൊക്കെ എന്തു ആയിക്കോട്ടെ, പക്ഷേ സത്യം നീ തിരിച്ചറിയണം. അവൻ നിന്നെ ചതിക്കുകയാണെന്നുള്ള സത്യം. നിനക്കത് മനസ്സിലാവണമെങ്കിൽ നീ ഇതൊന്ന് കണ്ടു നോക്ക്. മീനാക്ഷി ആരും തൊടാത്തൊരു പ്രത്യേകത. ഈ ഹരിയുടെ, അതായത് എന്റെ ജീവിതം ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും സുന്ദരിയാണ് മീനാക്ഷി എന്ന പെൺമലർ. അപ്പൊ നീ ഉദ്ദേശം മറ്റൊരായിരുന്ന? പിന്നെ അല്ലാതെ ഇവളെയൊക്കെ കെട്ടി കൂടെ പൊറപ്പിക്കുന്നു വിചാരിച്ചു. ഇവള് കഴിഞ്ഞ അടുത്തവൾ എന്റെ കാര്യം നടക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പോഴാ പ്രേമം മണ്ണാങ്കട്ടെ. ഒന്ന് പോടാ അവിടെ, നീ ഒന്ന് ഒഴിക്കളേ. കുട്ടിക്കാലം മുതലേ നീ എന്റെ മനസ്സിലുണ്ട്. അന്ന് ഞാൻ നിനക്കൊരു സമ്മാനം തന്നു, പക്ഷെ അന്ന് നീ അത് വലിച്ചെറിഞ്ഞു. അത് ഞാൻ ഇപ്പോഴും ഒരു നിധി പോലെ സൂക്ഷിക്കുന്നുണ്ട്. ഈ സമൂഹത്തിൽ നമ്മുടെ സ്നേഹത്തെക്കാളും വിശ്വാസത്തെക്കാളും വിലയുണ്ട് നമ്മുടെ ശരീരത്തിന്. അത് മനസ്സിലാക്കാൻ നീ കുറച്ച് താമസിച്ചു. നിങ്ങൾ ഹരിയേട്ടനെ കണ്ടോ? അവനാ തറവാട്ട് പറമ്പിലുണ്ട്. എന്താ മീനു? ഹരിയേട്ടൻ എന്തിനാ എന്നെ ചതിച്ചേ? ഒരു ഉറുമ്പിന്റെ അത്ര മോഹങ്ങളും സ്വപ്നങ്ങളും ഉള്ള ഒരു പാവം പെണ്ണായിരുന്നില്ല ഞാൻ. ഇല്ല മീനാക്ഷി, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക. എനിക്ക് നിന്നോടുള്ള ഇഷ്ടം പറഞ്ഞിരിക്കാൻ പറ്റാത്തതാണ്. ഇല്ല, പറഞ്ഞിട്ട് പോയാ മതി. പറയാൻ പറഞ്ഞത്. എന്റെ ജീവിതത്തിൽ കടന്നുപോയ ഒരുപാട് പെൺകുട്ടികളിൽ ഒരാൾ മാത്രമാണ് നീ. എനിക്ക് നിന്നോട് പരിശുദ്ധ പ്രണയമൊന്നുമില്ല, പിന്നെ ഞാൻ പുണ്യാളനല്ല. നീ എന്താ വിചാരിച്ചത്? ഞാൻ വെറും ഉണ്ടാക്കണം നടക്കില്ല മോളെ. അടിവിടാ ങ്ങോട്ട്. ചുമ്മാ വേണ്ടടി, ഇതിരിക്കട്ടെ.
വിഷമിക്കണ്ട. സുധയുടെ ആളാരാ? ഞാനാ. സുധ പ്രസവിച്ചു കേട്ടോ, പെൺകുഞ്ഞാ. വീണ്ടും വിടരുന്ന പെൺമലർ, നെരിപ്പോടെരിയുന്ന മനസ്സുമായി ഇവർ ഇനിയും എത്ര കാലം അറിയില്ല. ഇവളെങ്കിലും വാടാതിരുന്നെങ്കിൽ